ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ ഇഡ്ഡലിക്ക് ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തക്കാളിയും ഉള്ളിയും കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്കിങ്ങനെ ചട്നി ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. രാത്രി മാവ് അങ്ങനെ അരച്ച് വെച്ചു. അങ്ങനെ ഇഡ്ഡലിക്ക് ഉള്ള മാവ് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. രാവിലെ തന്നെ കാപ്പിക്കൊരു ഇഡ്ഡലി ആയിരിക്കട്ടെ. അപ്പോൾ ചട്നി ഉണ്ടാക്കാനുള്ള തക്കാളി ഉള്ളി ഇതിലങ്ങനെ കിടന്നു ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും രാവിലെ എണീറ്റ് കാപ്പിപ്പൊടിയൊക്കെ കഴിഞ്ഞില്ലേ? എനിക്കത് ഇഷ്ടമല്ല. അപ്പം 2 മുളക് മാത്രമേ ഇതിലിട്ട് വഴറ്റണുള്ളൂ. പിന്നെ വെളുത്തുള്ളി ഇതിലിടണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാരണം വെളുത്തുള്ളി ഭയങ്കര കുത്താണ്. അപ്പോൾ വെളുത്തുള്ളി ഇല്ലാതെയും നമുക്കിങ്ങനെ ചമ്മന്തി ഉണ്ടാക്കാം, ചട്നി ഉണ്ടാക്കാം. അങ്ങനെ നമ്മളുടെ ഇഡ്ഡലി റെഡിയായി. ആവിയൊക്കെ പറക്കണം. കാണുന്നുണ്ടോന്നാവും. ഇല്ലാല്ലേ, വീഡിയോയിൽ കാണുന്നില്ല. അപ്പോൾ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ടേ. നമ്മൾ വഴറ്റിയ വെളിച്ചെണ്ണ കളയരുത്. അതിലേക്ക് തന്നെ കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ട് കൊടുക്കുക. ഇത് ആറിയാലേ കറക്റ്റായിട്ട് നമുക്കിങ്ങനെ ഭംഗിയിൽ കിട്ടുള്ളൂ. ഇത് 6 മിനിറ്റ് വെച്ചിരുന്നില്ല, ഒരു 6 കഴിഞ്ഞില്ല. ഇതിലേക്ക് വേപ്പിലേക്ക് ഇട്ട് കൊടുക്കും. ഈ ചമ്മന്തിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എനിക്ക് ഈ ചെറിയ ചട്ടിനോട് ഭയങ്കര താല്പര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ചെറിയ ചട്ടി തന്നെ എല്ലാം ഉണ്ടാകും. ഈ വലിയ ചട്ടിയോട് വലിയ താല്പര്യമില്ല. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. എല്ലാവർക്കും അടിപൊളി ഗുഡ് മോർണിംഗ്. ഞാനിതൊന്ന് കഴിച്ച് നോക്കട്ടെ. അടിപൊളിയാണേ. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് നോക്കണം. ഈ ചമ്മന്തിയിൽ വെളുത്തുള്ളി ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്കിങ്ങനെയും ഈ ചമ്മന്തി ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും ഇഡ്ഡലി ചമ്മന്തി ഉണ്ടാക്കണേ. പിന്നെ ഞാൻ രാത്രി അരച്ച് വെച്ച മാവാണ്. അപ്പോൾ അതിൻ്റെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി ഞാൻ കാണിച്ചു തരാം. ബാക്കി മാവാണ് ഇത്, അടിച്ച് വെച്ചതാണ്. കടകളിൽ നിന്നൊന്നും മാവ് മേടിക്കരുത്. നമ്മൾ തന്നെ അത് രാത്രി ഇട്ടിട്ട് അടിക്കണമായിരിക്കും ഏറ്റവും നല്ലത്. എന്ന് വെച്ചാൽ മാവ് എപ്പോഴും നമ്മൾ വീട്ടിലുണ്ടാക്കണേ നല്ല. അതുകൊണ്ടാണ് ഞാൻ ബാക്കി കാണിച്ചത് കേട്ടോ. അല്ലെങ്കിൽ കാണിക്കത്തില്ല. എല്ലാവരും ഇപ്പോൾ വീട്ടിൽ ചെയ്തേക്കണം. എല്ലാവർക്കും വെരി വെരി ഗുഡ് മോർണിംഗ്.